तुझको याद है बता, भूली बिसरी वो जगह, उसमें लिपटी वो सुबह, उस एक आंगन को बना तू जमीन और आसमां, फिरता क्यों है यूं तन्हा। दूरी जो दरमिया है तुझ में और आशिया में, कर दे कम फासले तो दस्तक तू दे यहां पे, सुनते हैं दर वहां पे, कर दे कम फासले जरा। फकीरा घर आ जा, फकीरा घर आ जा। बजना भी शहरों पता सीधे अक्षरों में यूं, क्यों अकेला इस तरह बांधे मां की डोरियां, उड़ता दिल का पतंगा। तेरी शक्ल
പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ലോകാരംഭത്തിൽ അങ്ങ് മനുഷ്യവംശത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവല്ലോ. സൃഷ്ടിജാലങ്ങളുടെ എല്ലാം അധിപനാക്കിയും മനുഷ്യനെ ഉയർത്തിയ അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അവനെ പോലുള്ള ഒരു സഖിയെ അവനു വേണ്ടി ഞാൻ ഉണ്ടാക്കും എന്നരുളി ചെയ്തുകൊണ്ട് ആദ്യത്തിന് സഖിയായി ഹവ്വായെ സൃഷ്ടിച്ചു നൽകുകയും അവരുടെ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത അങ്ങ് വിവാഹിതരാകാൻ പോകുന്ന ഞങ്ങളുടെ അജിവിനെയും ായ കല്യാണ വിരുന്നിൽ സംബന്ധിച്ചുകൊണ്ട് ദമ്പതികളെ അനുഗ്രഹിച്ചേ ഞങ്ങൾ ഇവരെ അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇവരെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. തിരുകുടുംബത്തിൻ്റെ കവൽക്കാരനായി മാറിയ യോസേപ്പെ, ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയമേ, ഇവരുടെ വിവാഹം മംഗളകരമാകാനും ഇവരുടെ ജയകരമാകാനും പ്രാർത്ഥിക്കണമേ. ഇവരുടെ പേരിന് കാരണക്കാരായിരിക്കുന്ന വിശുദ്ധരെ, ഭാവന്മാരാകമാരെ, ഇവരെ വിശുദ്ധരും സുരക്ഷിതരുമായി കാത്തുകൊള്ളണമേ. ആമേൻ. മാതാപിതാക്കന്മാരെ, ഗുരുജനങ്ങളെ, പ്രാർത്ഥനകളും ആശംസകളും നൽകിയെന്നെ സാധനങ്ങൾ ഉപയോഗിക്കണമേ. ആമേൻ. ദൈവത്തിന് സ്തുതി. ഈ കുടുംബത്തെയും ഞങ്ങളുടെ കുടുംബത്തെയും രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരെയും അങ്ങനെ ഉപദ്രവിക്കേണ്ടതായ ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെയും ഇതിനകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ ഉദ്യോഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ആരോഗ്യവും ശാരീരികവുമായ എല്ലാ കുടുംബത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്വർഗത്തിൽ അങ്ങയുടെ ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകണമേ. മറിയത്തിന്റെ പ്രകൃതിയും ഞങ്ങളുടെ പ്രതിഷ്ഠയും അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവസ്ഥാനം ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, മറിയത്തിന്റെ വിളഹൃദയമേ, ക്രിസ്തയവസ്ഥ പിതാവേ, സമർപ്പിത മറിയമേ.
Thank you.
സ്തുതി ഗീതം സമ്പന്നരാക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് മാതൃകാപരമായി ജീവിക്കുന്ന കുടുംബത്തിന് രൂപം നൽകുവാൻ ഇവരെ സഹായിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ മഹത്വത്തിനും മനുഷ്യകുലത്തിന്റെ നന്മയ്ക്കും വേണ്ടി ഈ കുദാശ യോഗ്യതയോടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായിരിക്കും. എന്റെ പുത്രയെ ശ്രദ്ധിച്ച് കേൾക്കുക. നിന്റെ ജനത്തെയും പിതൃഗ്രഹത്തെയും നീ മറന്നു കളയുക. ഞങ്ങളുടെ രക്ഷകന്റെ മണവാട്ടിയായ സഭയെ നീ സന്തോഷിക്കുക. നിത്യനായ ദൈവം തന്റെ സ്നേഹം മൂലം നിന്നെ തന്റെ മണവാട്ടിയായി തിരഞ്ഞെടുത്തു. നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുകയും വചനം അനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടെല്ലാം പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും. അവർ നിങ്ങളുടെ ആദരപൂർവ്വവും നിഷ്കളങ്കവുമായ പെരുമാറ്റം കാണുന്ന മൂലമാണ് ഇത് സാധ്യമാകുക. ഭാഗ്യമൂടിയായ പിന്നിയമുടിയോ സ്വർണ്ണാഭരണങ്ങളോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധി വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനുശന രക്തമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്.
ദൈവത്തിൽ പ്രത്യാശ വച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ മുൻപ് ഇപ്രകാരം തങ്ങളിൽ തന്നെ അലങ്കരിക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാറ അപരാഗത്തെ നാദ എന്ന് വിളിച്ചുകൊണ്ട് അനുസരിച്ചിരുന്നുവല്ലോ. നന്മ ചെയ്യുകയും ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ അവരുടെ മക്കളാകും. ഇങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ, നിങ്ങൾ വിവേകത്തോടെ നിങ്ങളുടെ ഭാര്യമാരോടൊത്ത് ജീവിക്കുവേൻ. സ്ത്രീ ബലഹീന പാത്രമാണെങ്കിലും ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശിനി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കുവേൻ. ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഒന്നിച്ച് ജീവിക്കാനായിട്ടുള്ള, സാക്ഷി കൊടുത്ത് ജീവിക്കാനായിട്ടുള്ള ഒരു വിളിയാണ്.
എല്ലാ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യുവാനായിട്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സന്തോഷങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകുവാനായിട്ട് ദൈവം ഞങ്ങളെ സമ്മതമായി അനുഗ്രഹിക്കണം. ഈ കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. വിവാഹമെന്ന കൂരാശ, വിവാഹമെന്ന ജീവിതാവസ്ഥ മറ്റേത് ജീവിതാവസ്ഥയെക്കാളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കാളും ഏറ്റവും കൂടുതൽ കുടുംബജീവിതം അനുഭവിക്കുന്ന വ്യക്തി ഉണ്ട്. നമ്മളൊക്കെ വളർത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ജീവിതാവസ്ഥ തന്നെയാണ് ഈ കുടുംബജീവിതം എന്നുള്ളത്. അപ്പൊ അവിടെയൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ, ആ കുടുംബജീവിതത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്യണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് വിവാഹം ചെയ്യുന്നതിലേക്ക് പോകുമ്പോൾ എല്ലാത്തിനെയും അതിജീവിക്കുവാനായിട്ട്, എല്ലാത്തിനെയും തരണം ചെയ്യുവാനായിട്ടുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് തിരിച്ചറിയുക. രണ്ടാമത്തെ ഒരു കാര്യം എന്നുള്ളത് കൂദാശ ജീവിതമാണ്. കുമ്പസാരവും വിശുദ്ധ കുർബാനയും പ്രധാനമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ വിശുദ്ധ കുർബാനയിൽ ഒന്നിച്ച് പങ്കെടുക്കുവാനായിട്ട് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ തൊഴിലിൽ നിന്ന് കൂട്ടായിട്ട് മൂന്ന് പേരാണ് നിങ്ങൾ ഈശോ നോക്കി നിൽക്കുകയുള്ളൂ, തുഴയാനായിട്ട് പറയുകയുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? ഈശോ പറയുന്നതനുസരിച്ച് ഒന്നിച്ച് തുഴയാനായിട്ട് മനസ്സിലാക്കേണ്ടത് ഒരാളിന്റെ തുഴയുള്ള തുഴച്ചിൽ ആവശ്യമാണ്. പകർന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിച്ച് തുഴയുവാണ്, സ്നേഹത്തിലെ മുന്നോട്ട് പോകുവാണ്. തലസ്ഥാനം സബ്രഹ്മണ്യനായിട്ട് പോകുന്നത് അവരുടെ ഒരുപാട് കാലത്തെ സ്വപ്നം. ഇപ്പോ അജ്മീനെ സംബന്ധിച്ചാണെങ്കിൽ അയക്കുന്ന അഭിരീതി ഒരു പ്രതീക്ഷയുണ്ട്. എന്റെ ജീവിതം അല്ലെങ്കിൽ ഒരു ഭദ്രമാണ്, സ്ഥിരമാണ്, സന്തോഷപ്രദമാണ് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നത്. ഞങ്ങളുടെ പ്രത്യേകത എത്ര വിവാഹത്തിൽ ഞാൻ നോക്കുന്നുണ്ടത് ഇവിടെ ജോലി മുരിക തിരിച്ചിട്ടുണ്ട്, സിജോ മുരിക തിരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ സിജോ മുരിക രീതിയിൽ അത് എവിടെയാക്കാമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഹൃദയപൂർവ്വം നല്ലവണ്ണം ദൈവം നിങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യോഗ്യതയോടെ വിതരണം ചെയ്യുവാൻ അങ്ങയുടെ ദാസരശക്തരാക്കണമേ. അങ്ങയുടെ കൃപാവനം സമൃദ്ധമായി ചൊല്ലിയണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാലയത്തേക്കും അശ്വിൻ കവിയും അവരുടെ വിവാഹം ഉടമ്പടി എടുക്കുന്ന സമയമാണ്. പൂർണ്ണമായ മനസ്സോടും സ്വതന്ത്രമായ സമ്മതത്തോടു കൂടെ അവരുടെ സമ്മതം, വിവാഹ സമ്മതം പ്രഖ്യാപിക്കുന്ന നിമിഷമാണ്. നമുക്കവർക്ക് വേണ്ടി ഈ സമയം പ്രാർത്ഥനാപൂർവമായിരിക്കാം. മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടു കൂടെ നവ്യയെ നിന്റെ ഭാര്യയായി നീ സ്വീകരിക്കുന്നുവോ? നവ്യ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടു കൂടെ അശ്വിനെ നിന്റെ ഭർത്താവായി നീ സ്വീകരിക്കുന്നുവോ? സാക്ഷികൾ, നിങ്ങൾ ഈ വിവാഹ ഉടമ്പടിക്ക് സാക്ഷികളാണല്ലോ. നിങ്ങൾ തമ്മിലുള്ള ഈ ഉടമ്പടിയുടെ അടയാളമായി പരസ്പരം വലത്തുകരം ചേർത്തുപിടിക്കുന്നു. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിന്റെ ഐക്യത്തോടും കൂടി കുടുംബജീവിതം നയിക്കുവാനുള്ള കർത്താവായി സൂക്ഷിക്കുക. നിങ്ങളുടെ വിവാഹത്താൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കുരിശുമരണം വഴി തിരുസഭയെ വധുവായി സ്വീകരിച്ച കർത്താവേ, വിശ്വാസത്തിലും സ്നേഹത്തിലും വധുവരന്മാരെ ഒന്നിപ്പിക്കുന്ന ഈ താരി ദയാപൂർവം ആസ്വദിക്കണമേ. ഐക്യത്തിന്റെ പ്രതീകമായി താരി അഭിവൃദ്ധിമായി സ്നേഹിക്കരുത്.
പൂർണ്ണമായി വിശ്വസിച്ചു നിന്നെ ബന്ധിപ്പിക്കുമാറാകട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും നിന്റെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധനായി ജീവിക്കുവാനും നിന്റെ ഉദ്ധൃതമായി വിശ്വസ്തർക്ക് ശക്തി നൽകട്ടെ. നിങ്ങളുടെ വിശ്വസ്തരുടെ അടയാളമായി ചെയ്യുകയും ചെയ്യട്ടെ. ഈ ദമ്പതിമാരുടെ സ്നേഹത്തിന്റെ വിശ്വസ്തയുടെ മലയാളമായി പരസ്പരം അണിയിക്കുന്ന ഈ മൗദ്രങ്ങൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും കൃപാമലത്തിന്റെ അലങ്കരിക്കുന്ന കാര്യമായ കർത്താവെ, ഈ മന്ത്രകോടി ആശീർവദിക്കണമേ. പൂർണ്ണമായ ആത്മസമർപ്പണവും പരസ്പര സ്നേഹവും വഴി എന്നെ ധരിക്കുവാൻ ഈ ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. നിന്റെ മണവാട്ടിയായ പരിശുദ്ധ സഭയിൽ മഹത്വത്തിന്റെ വസ്ത്രം ധരിപ്പിച്ച കർത്താവെ, ലോകത്തിൽ നിഷ്കളങ്കനായി ജീവിച്ച് സ്വർഗത്തിൽ മഹത്വത്തിന്റെ വസ്ത്രം അണിയുവാൻ ഇവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. സമാധാനം നിങ്ങളോട് കൂടെ.
ദൈവമേ എന്നെ നീ വാഴ്ത്തുന്ന അഗ്നിയായി എന്നും
സ്തോത്രങ്ങൾ പാരിന്നതിനാദരായി എന്നെന്നും സ്തുതിക്കുന്നു നിത്യസംപിതാവുമങ്ങയെ ആരാധിക്കുന്നു പാരായി तेरा हुआ तेरे बिन मैं
हंसता रहता हूँ तुझसे मिलकर क्यों आजकल बदले बदले हैं मेरे तेवर क्यों आजकल आंखें मेरी हर जगह ढूंढे तुझे बेवजह ये मैं हूँ या कोई और है मेरी तरह
പ്രസന്നവും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി മന്ദിരം നമ്മുടെ ചടങ്ങാണ്, അതിനായി അജുവിന്റെ അമ്മച്ചനെ സാദരം ക്ഷണിക്കുന്നു. അപ്പൊ നിങ്ങളുടെ സമ്മതം ഇല്ലെങ്കിൽ അവൻ മാത്രം എടുക്കില്ല. നന്നായി സമ്മതം കൊള്ളണം. തെക്കന് മധുരം കൊടുക്കട്ടെ, കേട്ടില്ല? തെക്കന് മധുരം കൊടുക്കട്ടെ, കേട്ടില്ല? അപ്പൊ ഇവിടെ ചെക്കന് മധുരം കൊടുക്കട്ടെ. നമ്മുടെ പെൺകുട്ടിക്ക് മധുരം കൊടുക്കണ്ടേ? പെണ്ണിന് മധുരം കൊടുക്കണ്ടേ? പെണ്ണിന് മധുരം കൊടുക്കട്ടെ. That the couple would enjoy from this day. Pairing of Kate symbolized the couple's willingness to fulfill building a bond so simple and just so strong. So I invite Ajit and Nambi to slice this beautiful cake and exchange it among yourself and your family. Raising a glass together is a way for everyone, wishing good health and happiness to the lovely couple. Now we have wine tasting ceremony. ഇവർക്ക് വൈൻ എടുത്തു കൊടുക്കുന്നതിനായി ആൽവിൻ ചേട്ടനെയും ഇഞ്ചു ചേച്ചിയെയും ക്ഷണിക്കും. വധുവരന്മാർ പരസ്പരം വൈൻ കീയേഴ്സ് ഒക്കെ പറഞ്ഞ് കൈ ക്രോസ് ചെയ്ത് പിടിച്ചിട്ട് വേണം കുടിക്കാൻ. കളവ ആദ്യം അജയുടെ ചേച്ചിക്ക് തൊട്ടുകൊടുക്കുക. അതിനുശേഷം കൈ ഉപയോഗിക്കാതെ വേണം ചേട്ട നെറ്റിയിലേക്ക് ആ കളവം ചാർത്തി. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഒത്തിരി സ്നേഹത്തോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുണ്ടായതാണെന്നറിയില്ല, യുദ്ധത്തിൽ ഒറ്റയ്ക്ക് പോയി ഓർഡർ തെറ്റിച്ച വീഡിയോ വെച്ച് പോകുന്നു, അങ്ങനെയൊക്കെ പല പ്രചരണങ്ങളും ഉണ്ട്. ഭീകരവാദികൾ ഒറ്റയ്ക്ക് നേരിട്ടു അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്റെ അറിയാണ് കുഴപ്പമില്ല, അങ്ങനെ തന്നെ പോയിട്ടുണ്ടാവാം. പറയണേ പോയിട്ടുണ്ടാവോ? ആ ഇവരും പറയുന്നത് പോയിട്ടുണ്ടാവുന്ന പറഞ്ഞല്ലേ. പക്ഷെ അവൻ
ചെയ്യാൻ ഭയങ്കര എന്താ പറയണ്ടത്, എല്ലാം പറഞ്ഞ ചെയ്യും, യാതൊരു കുഴപ്പമില്ലാത്തതാണ്. ഇപ്പോ നിങ്ങൾക്ക് കാണണം അതിപ്പോ 25 പുഷ്പ് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കും. Thank you.
था वो ना हुआ दूर से जो लगा समंदर था वो मंजर रेत का दिल का नसीब था बुरा जो सोचा था वो ना हुआ दूर से जो लगा समंदर था वो मंजर रेत का धोखा दे गई तकदीरें झूठी निकली लकीरें करू किस पे यकीन समझ में आया क्यों रब्बा इस कदर तोड़े आवे केक टुकड़ा न छोड़े धड़कने के लिए धड़कनों में कुछ ना बचा क्यों रब्बा इस कदर तोड़े आवे केक टुकड़ा न छोड़े धड़कने के लिए धड़कनों में कुछ ना बचा
छड़ो ना के तेरे बिन दिल नहीं लगना जिथे भी तू चलना माही मैं तेरे पीछे पीछे चलना तू जी सकती नहीं मैं जी सकता नहीं कोई दूसरी मैं शर्तां भी रखदा नहीं क्या तेरे बाजो मेरा सच्चियां मोहब्बत आवे माही कितने और नहीं हो मिलना जिते भी तू चले वजूद खो गया साया भी पराया हो गया
देखा है तुझको कहीं पे बोले मेरा आईना खुद का वजूद खो गया सारा भी पराया हो गया देखा है तुझको कहीं पे बोले मेरा आईना खुद को ना पहचानू पता खुद का ना जानू जाऊं अब मैं कहां पे दिखे ना रास्ता बस घर तोड़े आवे एक टुकड़ा न छोड़े धड़कने के लिए धड़कनों में कुछ ना बचा बस घर तोड़े आवे एक टुकड़ा न छोड़े धड़कने के लिए धड़कनों में कुछ ना बचा सोचा था वो ना हुआ दूर से जो लगा समुंदर था वो मंजर रेत का दिल का नसीब था बुरा जो सोचा था वो ना हुआ दूर से जो लगा समुंदर था वो मंजर रेत का धोखा दे गई तकदीरें झूठी निकली लकीरें करूँ किस पे यकीन समझ में आया क्यों रब्बा इस कदर तोड़े आवे एक टुकड़ा न छोड़े धड़कने के लिए धड़कनों में कुछ ना बचा क्यों रब्बा इस कदर तोड़े आवे एक बस यही कहीं रह जा मैं तेरी दीवानी रे अफसोस तुझे है क्या मुझसे दूर कहीं ना जा बस यही कहीं रह जा मैं तेरी दीवानी रे अफसोस तुझे है क्या तेरी मेरी का कूदने जा रही हूँ तो मेरी बहनों से तो मैं बता रही हूँ पर क्यों क्योंकि ये देखो #you #ouch #ho और उसे भी लगता है कि मैं दुनिया की सबसे बड़ी स्क्रब हूँ उसे कूदने से पहले उसे बता के तो जा क्या ये मीठे मीठे पल ये भीगे भीगे
now. बुलावे तुझे यार आज मेरी गलियां, बसाऊं तेरे संग मैं अलग दुनिया। बुलावे तुझे यार आज मेरी गलियां, बसाऊं तेरे संग मैं अलग दुनिया। ना आए कभी दोनों में जरा भी फासले, बस एक तू हो एक मैं हूँ और कोई ना। है मेरा सब कुछ तेरा तू समझ ले, तू चाहे मेरे हक की जमीन रख ले, तू सांसों पे भी नाम तेरा लिख दे, मैं जीऊं जब जब तेरा दिल। पूछूं ऐसा क्यों
बेजुबां सा ये जहां है खुशी के पल पल कहां ढूंढूं बेनिशां सा वक्त भी यहां है जाने कितने लबों पे गिले सपने क्यों आंखों में लकीरें जब छूटे इन हाथों से यूं बेवजह से मुझे बस यही रह जाना लगी है तेरी आदतें मुझे जब से है तेरे बिन पल भी बरस लगते बुलावे तुझे यार आज ഞങ്ങളുടെ കുടുംബത്തെ രാജാവായി വാഴണമേ ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം ഞങ്ങൾ തന്നെ നിയന്ത്രിക്കണമേ ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ഞങ്ങൾ ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ സ്ഥിരീകരിക്കുകയും സങ്കടങ്ങളെ ആശ്വാസം നൽകുകയും ചെയ്യണമേ ഞങ്ങളിലാർക്കെങ്കിലും ഉപദ്രവിക്കേണ്ടയായ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും നകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗത്തിലേക്ക് പ്രവേശിക്കണമേ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ സർവത്തിൽ അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകണമേ ആര്യവംശ പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനെയും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങൾ നിലർത്തുകയും ചെയ്യട്ടെ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മറിയത്തിന്റെ വിമലഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സമറിയിക്കാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവസ്വ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആദരവ് ഉപയോഗിക്കണമേ